നീ ആയിട്ടാ നല്ല എക്സൈറ്റഡ് അല്ലല്ല ഞാനാണ് മൂന്നാമത് കയറാം. കേറിക്കോ. ഞാൻ എങ്ങനെ വരിക? അതല്ല രണ്ടാമത് വേണ്ട തോള് വെച്ചിട്ട ഒന്നല്ല കാല് വെക്കാൻ മെല്ലെ ചവിട്ട്. അതൊക്കെ ആരാ കേറുന്ന പോലെ നീ ഞാൻ കയറാനാ? അതില കേരള താങ്ങോ? തലേന്നോ മനീഷോ കേറ്. എന്നാ ഞാൻ കയറണ? ഒന്ന് വരട്ടെ എന്നിട്ട് കൊണ്ട് കേറുന്നുണ്ടോ? അതിലെ വേഗം പോകല്ലേ? എണ്ണം മതിയോ? ഞാൻ വന്നട്ടെ. എത്തിയോ? ഇല്ല കടലാസം പോലെ കൂടി പിടിക്കോ. തലയിലേക്കിടല്ലേ മാറ്റിട്ട് ഒരു ഐഡിയ പറക്കൂടി. വേഗം നോക്ക്. മതിയോ? മതിയെ മതിയെ മെല്ലെ ചോട്ടെ. എന്നെ ചോട്ടല്ല ചോട്ടല്ല അങ്ങനെ ചോട്ടല്ല. എല്ലാവരും പോല ഇറങ്ങി ഇറങ്ങിയാന്നേ ടിക്ടോക്ക് ഞാൻ കുനിയുന്നു. ചാടക്കണ പുറത്തേക്ക്.